ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ഷാഫി ടോക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളൊന്നാണ് വയനാട്ടിലെ മേപ്പടിയിലും ചൂരൽമലയിലും നടന്നത് അല്ലേ. രക്ഷപ്പെട്ട പല ആളുകളും ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരു മാനസികാവസ്ഥയിലാണ് അവരിക്കുന്നത്. ഒന്നുറങ്ങി എണ്ണീറ്റപ്പോഴത്തേക്കും തൻ്റെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒരുപാട് പേര്, അമ്മമാരെ നഷ്ടപ്പെട്ട മക്കള്, മക്കളെ നഷ്ടപ്പെട്ട അമ്മമാർ, ഭാര്യമാരെ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാർ, സ്വന്തം ചെറിയ ചെറിയ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അങ്ങനെ എന്താ പറയുന്നത്, എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലിരിക്കുന്നു. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകുമെന്നറിയാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അവരെ കൈപിടിച്ചു കൊണ്ടുവരേണ്ട നമ്മളാണ് അല്ലേ. നമ്മുടെ എന്താ പറയുക, സഹായങ്ങളിലൂടെയും നമ്മുടെ ആ ഒരു ആശ്വസിപ്പിക്കലിലൂടെയാണ് അവരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്. അങ്ങനെയുള്ള അവസരത്തിൽ ഒരുപാട് പേര് സഹായങ്ങൾ എത്തി, വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. വീടുകൾ കൊടുക്കുക എന്ന് പറയുന്നവരുണ്ട്, പൈസ ഉള്ളവർ പൈസയായിട്ട് കൊടുക്കുന്നു, കോടിക്കണക്കിന് രൂപ വരെ കൊടുത്ത പല ആളുകളുണ്ട്. യുമ്മ യൂസഫിലേക്ക് 5 കോടി രൂപ കൊടുത്തു. അതേപോലെ തന്നെ പല ആൾക്കാരും പലതും കൊടുത്തിട്ടുണ്ടല്ലേ. ഇനി സ്ഥലമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് കൊടുക്കുന്നു, കല്ലും മണ്ണും എന്തിനേറെ പറയുന്നു, എന്തിനാ അവിടെയുള്ള പശുക്കൾക്ക് ഞാൻ വൈക്കോല് കൊടുത്തു കൊള്ളാം എന്നും പറഞ്ഞു വന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിട്ട് ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ സാധിച്ചല്ലേ. അപ്പം എന്താണ് കൊടുക്കാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അത്തരത്തിൽ നന്മകൾ ഇങ്ങനെ പൂത്തുളഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ആ സമയത്ത് പല ആൾക്കാരും വൃദ്ധരായ മാതാപിതാക്കൾ ഇനി ഒറ്റക്കായിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു വന്ന് ഒരുപാട് ചെറിയ ചെറിയ എന്താ പറയുന്ന കുടുംബങ്ങളുണ്ട്. അതുപോലെ തന്നെ മക്കളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു വന്നവരുണ്ട്. അതുപോലെ തന്നെ ചെറിയ എന്താ പറയുന്ന മക്കള് ഇനി മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു വന്നവരുണ്ട്. ഇനി എന്തിനേറെ പറയുന്നു, ചെറിയ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾ അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾ എൻ്റെ കുട്ടി മുലപ്പാൽ കുടിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു വന്ന് ഒരുപാട് പേരുണ്ട്. അത് വല്ലാത്തൊരു സംഭവമാണല്ലേ. കാരണം ഒരു മാതാവിനെ കൊണ്ട് മാത്രമേ മുലപ്പാൽ കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു മെഷീനോ ഒരു രക്ഷാപ്രവർത്തകർക്കോ ഒരു വേൾഡിൽ ഒരു സംവിധാനത്തിനോട് കൊടുക്കാൻ സാധിക്കത്തില്ല. അതൊരു മാതാവിനെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ അല്ലേ. അത്തരത്തിൽ എന്ത് മുലപ്പാൽ കൊടുത്തുകൊണ്ടുള്ള എന്ന് പറഞ്ഞു വന്ന് ഒരുപാട് അമ്മമാരുണ്ടല്ലേ. അപ്പം അവരിടുന്ന പോസ്റ്റിൻ്റെ താഴെ വന്ന് അശ്ലീല കമൻ്റ് ഇടുന്ന ഒരുപാട് തെമ്മാടികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, അതിൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കും തരൂ എന്നൊക്കെ പറഞ്ഞു വന്ന് ഇവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനസിക വിഭ്രാന്തി ആയിരിക്കും, ഇല്ലെങ്കിൽ ആ സമയത്ത് കിട്ടുന്ന ലൈക്കിനോ കമൻറ്റിനോ വേണ്ടിയുള്ള ആ ഒരു അവരനുഭവിക്കുന്ന ഒരു സുഖത്തിന് വേണ്ടിയായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ളവരൊരിക്കലും ചിന്തിക്കുന്നില്ല, എൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വരുന്ന ആ ഒരു അപകടത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പം അങ്ങനെയുള്ളവരെ വീടുകൾ തേറി കയറി ചെന്ന് അടിച്ചു. അങ്ങനെയുള്ളവർക്ക് നല്ല അടിയും കിട്ടണം, നല്ല ചികിത്സയും കിട്ടണം. ഇവരുടെ മാനസികാവസ്ഥ ആ ഉള്ളിലുള്ള ആ ഒരു കാമ വെറി ഇങ്ങനെ പുറത്തോട്ട് വരുവാണ്. ചില ആൾക്കാർക്ക് ഈ വർഗീയത ഇങ്ങനെ പെട്ടെന്ന് പുറത്തോട്ട് വരില്ല, എത്ര ഉള്ളിൽ അടക്കി പിടിച്ചാലും അവർക്ക് പെട്ടെന്ന് അതങ്ങോട്ട് അറിയാതെ തന്നെ പുറത്തോട്ട് വരും. അങ്ങനെ തന്നെയാണ് ഇങ്ങനെയുള്ള അവസ്ഥ. കാരണം ഇവർക്ക് ഈ എത്ര അടക്കി പിടിച്ചാലും പെട്ടെന്ന് എന്തെങ്കിലും കാണുമ്പോൾ ഉടനെ പുറത്തോട്ട് വരുവാണ് ഇവരുടെ ആ ഒരു ഉള്ളിലുള്ള കാമ വറി. അപ്പം അങ്ങനെയുള്ളവർക്ക് നല്ല അടിയും കിട്ടണം, നല്ല ചികിത്സയും കൊടുക്കണം. എന്തായാലും കേരളത്തിലെ നല്ല ചുണക്കുട്ടികൾ വീട്ടിൽ കയറി ചെന്ന് എന്തായാലും അടി കൊടുത്ത് എന്തായാലും നന്നായി. എന്തായാലും ഇതുവരെ 417 വീടുകളാണ് ഓഫറായിട്ടുള്ളത്. 100 വീടുകൾ രാഹുൽ ഗാന്ധി, 25 വീട് വി ഡി സതീശൻ അവർ കോൺഗ്രസിൻ്റെ വക, 100 വീടുകൾ കർണാടകയിലെ സിദ്ധാരാമയ്യ, പല പ്രവാസി സംഘടനകൾ, പലതരത്തിലുള്ള വീടുകൾ, അങ്ങനെ പല കോണുകളിൽ നിന്നായിട്ട് 417 വീടടക്കം ഇതുവരെയായിട്ടും ഞാൻ പത്രം വായിച്ചപ്പോൾ കണ്ട 417 വീടെടുത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ എന്താ പറയുന്നത്, പൈസയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് പലരും സഹായങ്ങൾ ചെയ്യുന്നു. അത് തന്നെയാണ് വേണ്ടത്. കാരണം എപ്പോഴും നമ്മൾ സർക്കാരിനോട് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. കാരണം അതാണ് അതിൻ്റെ ഗവൺമെൻറ് ചെയ്യുന്നതാണ്, സിസ്റ്റമാറ്റിക് ായിട്ട് തന്നെ മുന്നോട്ട് പോകത്തോളൂ അല്ലേ. എത്ര ഗവൺമെൻറ് അല്ലാത്ത എത്ര ഇത് തന്നെയാണെങ്കിലും ശരി, അതിനൊരു സിസ്റ്റമാറ്റിക്കോ ഇല്ലെങ്കിൽ അതിന് ഒരുപാട് എന്താ പറയുന്നത് ഒരുപാട് പോരായ്മകളൊക്കെ വരും. ഒരു എപ്പോഴും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മൾ നിൽക്കണം, അത് വേറൊരു വിഷയം. എന്തായാലും ശരി, പലതരത്തിൽ ആൾക്കാർ സഹായിക്കുന്നുണ്ട് അല്ലേ. അപ്പം അത്തരത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവരെ ഇനി നമ്മളാണ് കൈപിടിച്ചുകൊണ്ട് വരേണ്ടത്. കാരണം അവരെ എത്ര രൂപ കൊടുത്താലും എന്തൊക്കെ വീട് കൊടുത്താലും അവർക്ക് പകരമാവുമോ? 10, 12, 16 കുടുംബങ്ങളുണ്ടായിരുന്ന വീടുകളിൽ ഇന്ന് 1, 2, 3 ആൾക്കാർ മാത്രമേ ഉള്ളൂ. ചിലവർ ഒന്നുമില്ലാത്തവരുണ്ടല്ലേ, ഒരാളൊക്കെ ഉള്ളവരുണ്ട്. അപ്പം അവർ പറയുന്നത് ഞങ്ങളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഈ വേദന സഹിക്കേണ്ടി വരത്തില്ലായിരുന്നു. അവരിപ്പോൾ പറയുന്നു, കരഞ്ഞുകൊണ്ട് പറയുന്നു. സ്വന്തം എന്ത്, കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസിൽ കണ്ടെയാണ് സ്വന്തം മകളെ, ഒരു തമിഴനായ ഒരു അച്ഛൻ്റെ മകളെ കാലിൽ കറുത്ത മറുകൊണ്ട്, ഇതാണ് എൻ്റെ മകൾ, എൻ്റെ മകൾ കറുത്ത ക്യൂടെക്സ് ഇടത്തോളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ഒരു അച്ഛൻ്റെ കഥ. അപ്പം അങ്ങനെ എന്താ പറയുന്നത്, എല്ലാം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്നു. അവരെ നമ്മൾ തിരിച്ചുകൊണ്ട് വരണം. എന്തായാലും സഹായം ചെയ്ത ഒരുപാട് സംഘടനകൾ, ഒരുപാട് വ്യക്തികളൊക്കെ ഉണ്ടല്ലേ, അവർക്ക് ഇനിയും ഇങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. അവരുടെ എല്ലാ കാര്യത്തിലും ഉയർച്ചയുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇനി നമുക്ക് എന്താ പറയുന്നത്, കാണാതായ മനുഷ്യരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അതിനുള്ള പരിഹാരം ചെയ്യാൻ സാധിക്കട്ടെ. രക്ഷാപ്രവർത്തകർക്ക് ഊർജ്ജം നൽകട്ടെ. എല്ലാവരും ഒത്തൊരുമിച്ച് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, ബൈ ബൈ.